ഈ അവഗണന അസഹനീയം. തുറന്നടിച്ച് മുല്ലപ്പള്ളി. ഛത്തീസ്ഗഡിൽ നടക്കുന്ന AICCയുടെ പ്ലീനറി സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത സാഹചര്യം മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിശദീകരിക്കുന്നു. കോൺഗ്രസിന്റെ ആയകാലത്ത് ഗർജിക്കുന്ന സിംഹമായിരുന്നു. പ്രായത്തിന്റെ കാര്യമല്ല കേട്ടാ, ആയകാലം എന്ന് വെച്ചാൽ കോൺഗ്രസിന് പുള്ളിയെ വേണമായിരുന്ന കാലം. അപ്പൊ ആ കാലം ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് KC വേണുഗോപാലാണെന്നാണ് മുല്ലപ്പള്ളി തന്നെ പറയുന്നത്. എന്തായാലും പഴയ താപ്പാനകളെല്ലാം വെട്ടി പുനഃസംഘടനാ മൂടിലാണല്ലോ ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും പുള്ളി പറയുന്നത് KPCC പ്രസിഡന്റിന്റെ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഒറ്റ തവണ KPCC ഓഫീസിൽ പോയിട്ടുള്ളൂ എന്നാണ്. മാത്രമല്ല ഇപ്പൊ കോൺഗ്രസിൽ സതീശനും സുധാകരനും ചേർന്ന ഒരു കോക്കസ് ആണെന്നും പുള്ളി വിഷമത്തോടെ വെളിപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് എക്സ്ക്ലൂസീവായിട്ട് നടത്തുന്ന ഈ വെളിപ്പെടുത്തലില്ലേ, കേരളത്തിലുള്ളവർക്കൊക്കെ നേരത്തെ അറിയായത്. അതും പോരാഞ്ഞിട്ട് വേണുഗോപാലും സതീശനും കൂടെ സുധാകരനെ സൈഡാക്കാൻ വേണ്ടി നടത്തുന്ന അക്രമങ്ങളെ കുറിച്ചും കുറച്ച് നാളായിട്ട് പരന്ന് കേൾക്കുന്നതാണ്. ഈ മുല്ലപ്പള്ളിയിലെ പഴയ AICC സെക്രട്ടറിയാണ്, KPCC പ്രസിഡന്റാണ്, അർഹിക്കുന്ന പരിഗണന ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കരയുന്ന അതേ മുല്ലപ്പള്ളി പണ്ട് വലിയ പേര് കേട്ട കില്ലാടിയായിരുന്നു. കോവിഡ് വ്യാപന കാലത്ത് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന KK ശൈലജ ടീച്ചറെ കുറിച്ച് പലതവണ പലതരം പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ എയറിലായിരുന്ന ആളാണ്. അന്ന് തന്നെ അവരൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം കോവിഡ് റാണിയെന്നും ഗസ്റ്റ് ഹൗസിലിരുന്ന് അവലോകന യോഗം നടത്തുന്നത് കൊണ്ട് മാത്രം അവരെ ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്നും വരെ വിളിച്ച് അപമാനിക്കാൻ ഒരു മടിയും ഇല്ലാത്ത മുല്ലപ്പള്ളിയാണ് കോൺഗ്രസിന്റെ അധികായനെന്ന് സ്വയം വിശേഷിപ്പിച്ചിട്ട് ഇപ്പൊ ഈ ബുദ്ധിമുട്ട് പറയുന്നത്. ഇതൊന്നുമല്ല, ഇതിലും മോശമായ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിട്ടുള്ള ആൾ കൂടിയാണ് ഇയാൾ. ആത്മാഭിമാനമുള്ള സ്ത്രീ ഒരിക്കൽ ഇരയായ മരിക്കുമെന്ന് വരെ ഒരു ഉളുപ്പുമില്ലാതെ പൊതുവേദിയിലിരുന്ന് ഡയലോഗ് അടിക്കുന്ന ആളാണിത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാര്യമല്ല. സ്ത്രീയെ പോയിട്ട് മനുഷ്യനെ പോലും അവർ നേരെ ബഹുമാനിക്കാനോ സ്നേഹിക്കാനോ കഴിയാത്ത ടീംസ് ആണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമായ കാര്യമാണ്. പിന്നെ ഈ മുല്ലപ്പള്ളി ബഹിഷ്കരിച്ച പ്ലീന ഇല്ലേ, സോണിയാഗാന്ധി തീരുമാനിക്കുന്ന കാര്യങ്ങൾ മല്ലികാർജ്ജുൻ ഖാർഗെ വായിക്കുന്നത് കേൾപ്പിക്കാൻ വിളിച്ചു കൂട്ടുന്ന സമ്മേളനം എന്ന് വേണമെങ്കിൽ അത് വിശേഷിപ്പിക്കാം. ഖാർഗെക്ക് കീ കൊടുക്കുന്ന കാര്യങ്ങൾ ഖാർഗെ ചെയ്യുന്നു, അത് അവർ രാജ്യത്തുള്ള മുഴുവൻ കോൺഗ്രസ്സുകാരെയും വിളിച്ചു വരുത്തി പ്രസംഗിക്കുന്നു. സിമ്പിൾ. എന്തൊക്കെ നടന്നാലും ആരൊക്കെ വന്നാലും ശങ്കരം വീണ്ടും തെങ്ങുമ്പോൾ തന്നെ എന്ന് സാരം.